ചലച്ചിത്ര മേഖല മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗം വരെ പുതിയ ആശയങ്ങളും അഭിപ്രായങ്ങളും നവകേരള സദസ്സിൽ പരിമിത സമയത്തിനുള്ളിൽ സജീവമായി ചർച്ച ചെയ്തു. കുന്നംകുളം മണ്ഡലത്തിൽ കലാമണ്ഡലത്തിൻ്റെ സബ് സെൻറ്റർ ആരംഭിക്കണമെന്നായിരുന്നു ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ്റെ അഭ്യർത്ഥന. കലാമണ്ഡലത്തിൻ്റെ ഭാവി വികസന ചർച്ചകളിൽ ഇക്കാര്യം ആലോചിക്കാമെന്ന് മറുപടിയും കിട്ടി. ആധുനിക സമ്പ്രദായങ്ങൾ കൃഷിരീതിയിൽ പ്രയോഗിക്കുന്നതിനുള്ള പദ്ധതികൾ ഉണ്ടാക്കണമെന്നും കൃഷിയിലേക്ക് യുവജനങ്ങളെ ആകർഷിക്കുന്നതിന് പഞ്ചായത്തുകൾ മുഖേന ശ്രമം ഉണ്ടാകണമെന്നും ജൈവ കർഷകൻ രാജു നാരായണസ്വാമി പറഞ്ഞു. സംസ്ഥാനത്ത് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള നൂതന കൃഷിരീതികൾ നടപ്പാക്കുന്നുണ്ട്. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാൻ സമഗ്രമായ പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. കാർഷിക യന്ത്രവൽക്കരണ മേഖലയിൽ ഏകജാലക സംവിധാനങ്ങളായ കർഷക ശ്രീ സെൻ്ററുകൾ ആരംഭിക്കുവാനുള്ള നടപടികൾക്ക് 2022 തന്നെ സർക്കാർ തുടക്കമിട്ടിരുന്നു. കാർഷിക രംഗത്തെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കുക എന്നതാണ് ഈ പദ്ധതികളുടെ പ്രധാന ലക്ഷ്യം. കൂടാതെ കാർഷിക മേഖലയിൽ യന്ത്രോപകരണങ്ങളുടെ ഉപയോഗം വ്യാപിപ്പിക്കുകയും കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ സഹായങ്ങളും സേവനങ്ങളും മിതമായ നിരക്കിൽ കർഷകർക്ക് നൽകുക തുടങ്ങിയവയും ഈ പദ്ധതിയുടെ പ്രധാന പ്രവർത്തനങ്ങളിൽപ്പെടുന്നു. ഈ സാമ്പത്തിക വർഷത്തിൽ 22 കർഷക ശ്രീ സെൻ്ററുകൾ ആരംഭിക്കുന്നതിനായി 8 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കർഷകർക്ക് അറിവുകൾ പകർന്നു കൊടുക്കാനും ഉദ്യമങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാനും സഹായം നൽകാനും ജില്ലകൾ തോറും പുതുതായി രൂപീകരിക്കുന്ന വികേന്ദ്രീകൃത സംവിധാനവുമാണ് വൈഗ റിസോഴ്സ് സെൻ്ററുകൾ. കർഷകൻ്റെയോ സംരംഭകൻ്റെയോ ആവശ്യങ്ങൾ മനസ്സിലാക്കി DPR തയ്യാറാക്കൽ മുതലുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന രീതിയിൽ റിസോഴ്സ് സെൻ്ററുകൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. റിസോഴ്സ് സെൻ്ററുകൾ മുഖേന DPR ക്ലിനിക്കുകൾ, B2B മീറ്റുകൾ, സെമിനാറുകൾ, എക്സിബിഷൻ തുടങ്ങിയവ സംഘടിപ്പിക്കുന്നതിനോടൊപ്പം ഒരു സംരംഭം ആരംഭിക്കുന്നതിനും വിജയകരമായി പ്രവർത്തനം തുടരുന്നതിനുമുള്ള എല്ലാ സഹായങ്ങളും സംരംഭകർക്ക് ഒരുക്കി കൊടുക്കും. കർഷകർക്കും കർഷക ഗ്രൂപ്പുകൾക്കും വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായി ബാങ്ക് വായ്പകളും സർക്കാരിൽ നിന്ന് മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് പര്യാപ്തമായ പ്രൊജക്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിന് കർഷകരെ പ്രാപ്തരാക്കുന്ന DPR ക്ലിനിക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ വിശദമായി യോഗത്തിൽ പറഞ്ഞില്ലെങ്കിലും കൃഷിയുമായി ബന്ധപ്പെട്ട ക്രിയാത്മക നിർദ്ദേശങ്ങൾ പൂർണ്ണ മനസ്സോടെ ഉൾക്കൊണ്ട് നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പ് മുഖ്യമന്ത്രി യോഗത്തിന് നൽകി. കേരളത്തിലെ ആരോഗ്യ മേഖലയെ ലോകത്തിൻ്റെ തന്നെ ആരോഗ്യ ഹബ്ബാക്കി മാറ്റാമെന്ന് ആരോഗ്യ സർവകലാശാല VC ഡോക്ടർ മോഹനൻ കുന്നുമേൽ പറഞ്ഞു. സർക്കാർ തലത്തിൽ കൂടുതൽ നഴ്സിംഗ് കോളേജുകളും പാരാമെഡിക്കൽ കോഴ്സുകളും ആരംഭിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശം മുന്നോട്ട് വച്ചു. തെറ്റ് ചെയ്യുന്ന കുട്ടികളെ തിരുത്താനുള്ള സാഹചര്യം അധ്യാപകർക്ക് നിലവിൽ ഇല്ലെന്നത് ആശങ്കാജനകമാണെന്ന് ബദനി എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ മാനേജർ ഫാദർ ബെഞ്ചമിൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും അവരുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയെയും പ്രോത്സാഹിപ്പിക്കില്ലെന്നും വ്യക്തമാക്കി. മാറുന്ന കാലത്തിനനുസരിച്ച് അധ്യാപകരും മാറേണ്ടതുണ്ട്. കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ അധ്യാപകർക്കുമാകണം. കുട്ടികളുടെ വ്യക്തിത്വം അംഗീകരിച്ച് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുകയാണ് വേണ്ടത്. കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.